ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടൊരു 7 ബ്രെഡ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മുഴുവൻ ബ്രെഡും അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 4 പഞ്ചസാര. പഞ്ചസാര മധുരം കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രമാണ് നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്നാണ് പൊടിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറിയ കോഴിമുട്ട ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ബ്രെഡ് പൊടി ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കുക. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റില്ല. കയ്യുമ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിലേക്കൊരു 2-3 ബ്രെഡും കൂടെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണ്ട. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 ബ്രെഡ് കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോൾസാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. 10 ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമുക്കിതിനായിട്ട് 10 ബ്രെഡാണ് വന്നിട്ടുള്ളത്. 7 ബ്രെഡ് നമ്മൾ പൊടിച്ചെടുത്തു. പിന്നെ വീണ്ടും 1-3 ബ്രെഡും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള 10 ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഞാനിപ്പോൾ ഓയിൽ ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാട് ചൂടാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ബോൾസ് ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ബോൾസ് എണ്ണയിലിട്ട ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് വെന്ത് കിട്ടില്ല. നമ്മൾ മുട്ട വേവിക്കാതെയല്ലേ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും വേവാതെ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുക. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇതെല്ലാം ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും ആയിക്കോട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.